ഇത് പഠിക്കുന്നതിനും പ്രാവർത്തികമാക്കുന്നതിനും സഭാസമൂഹം ഒന്നിച്ച് പരിശ്രമിക്കണം. കേരള കത്തോലിക്ക കത്തോലിക്ക സമിതി, ദളിത് കത്തോലിക്ക മഹാജനസഭ എന്ന പ്രസ്ഥാനത്തിലൂടെയാണ് ദളിത് സഹോദരങ്ങളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ദളിത് ക്രൈസ്തവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ പ്രോത്സാഹനം, നേതൃത്വ പരിശീലനം, കരിയർ ഗൈഡൻസ്, സർക്കാരുമായുള്ള ബന്ധപ്പെടൽ തുടങ്ങിയ മേഖലകളിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ദളിത് ക്രൈസ്തവ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ കോർപ്പറേഷനുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി വിവിധ സന്യസ്ത സഭകളുടെയും ഭക്ത സംഘടനകളുടെയും രൂപതകളുടെയും സഹായ സഹകരണത്തോടെ ഭവനരഹിതരായ 300 ദളിത് കത്തോലിക്ക കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിനായി 5,25,00,000 രൂപയും വിദ്യാഭ്യാസ സ്കോളർഷിപ്പിനായി കഴിഞ്ഞ വർഷം 3,52,000 രൂപയും ധനസഹായം നൽകിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് കൂടാതെ ക്രൈസ്തവ അംഗത്വം സ്വീകരിച്ച് കടന്നു വന്നാലേ അവരെ പരിഗണിക്കണമെന്നും മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരണമെന്നും പിതാക്കന്മാര് സർക്കുലറിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വിവേചന നമ്മുടെ സഭയിൽ ഉണ്ടാകുവാനായിട്ട് ഇടയാകരുത്. പുതുതായിട്ട് ക്രൈസ്തവ സഭ സ്വീകരിച്ചവര് രണ്ടാംതരക്കാരാണെന്നുള്ള ചിന്ത ചില സ്ഥലങ്ങളിലൊക്കെ പ്രകടമായിട്ട് കാണുന്നുണ്ട്. അതൊരിക്കലും സഭയുടെ ഉണ്ടായിരിക്കും ചേർന്നതല്ല എന്ന പിതാക്കന്മാര് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് അതോടൊപ്പം തന്നെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കുവാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണെന്ന് ഡാക്ടർമാര് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Thank you.